അടുത്ത വണ്ടിക്ക് ആളാന്ന് പറഞ്ഞ അടുത്ത വണ്ടിക്ക് ആളാന്ന് പറഞ്ഞ എടുക്കുമ്പോ പറഞ്ഞ കളാറ പോയോ ആ എടുക്കൂടാ രണ്ടുപേരും മാത്രമേ വിളിച്ചാ പറ്റാം എണ്ണ നിൽക്കോ ആ മാറണ അവനെന്നെ ഓടിക്കും. ഇവിടെ 370 ഉണ്ടല്ലേ ഫാസ്റ്റ്. പാലായിലൊരു RS 370 ഉണ്ട്. ഇവിടുത്തെ 370 ലൈറ്റ് മിന്നിക്കില്ല. സീറ്റ് പറയണ്ട. ആ പ്രഭാകരനാണ് ദേവസേട്ടൻ മറ്റേ യൂട്യൂബ് ചാനലാണ്.
പാസല്ലേ? ഫാസ്റ്റ് ഏറ്റവും കൂടുതൽ അവിടെ ആ ഉഴവൂര് വഴി പോണത്. ഉഴവൂര് കൂത്താർക്കുംകൂടി. ടേക്ക് ഓവറാ ശരണയുടെ. ആങ്ങമൂഴി എറണാകുളം. ആങ്ങമൂഴി അല്ല, തീർത്ഥോളം എറണാകുളം. രണ്ട് ശരണയുടെ. ആങ്ങമൂഴിയുടെ അത് മറ്റേ റാന്നിയാ, അത് മറ്റേ തീർത്ഥോളം എറണാകുളം. അതെറണാകുളോ? ഇവിടേക്ക് ആന വന്ന സ്ഥലമുണ്ടോ? വേനൽക്കാലത്ത് ആ ഈ പ്രാവശ്യം വേനലേക്ക് വന്നിങ്ങനെ കമ്പ്യൂട്ടർ ഇവിടേക്ക് ആന വരും. ഇന്നലേക്ക് ഉണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ ഇല്ല. അത് അതിരട്ടിലേക്ക് ഞാൻ പുറത്തായിരുന്നു. വളരെ ലീവിടാ ചോദിച്ചേ. കൂടി ഇറങ്ങിപ്പോയി. നമ്മൾ രണ്ടുപേരെ നമുക്ക് വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത് പോയപ്പോ ആ മരം ഇറങ്ങിയല്ലേ. ആ എടാ എല്ലാവരോടും പറഞ്ഞ വെട്ടപ്പാറ പാലത്തിന് നിർത്തും ഫോട്ടോ എടുത്ത്. ഇവിടെ നിർത്താട്ടാ. ഫോട്ടോ എടുക്കാം. എറണാകുളം തൃശ്ശൂർ ജില്ലയെ ബന്ധിപ്പിക്കുന്ന സ്ഥലം. അതുകൊണ്ട് പറഞ്ഞത് ഈ പാലത്തിന്റെ അപ്പുറം എറണാകുളം, നമ്മുടെ സ്റ്റേ അല്ലേ അത്? വാഴത്താലോ? ഇരിഞ്ഞാലക്കുടയിലെ വണ്ടിയുള്ളത്. ഇരിഞ്ഞാലക്കുടയാ? ഇവിടെ ചീങ്കണ്ടി കേട്ടോ, വെള്ളത്തിൽ കാര്യം ഉണ്ടോ? ആ ആ പുഴയിൽ ചീങ്കണ്ടി ഉള്ളതാണ്. എല്ലാവരും ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് സാവധാനം 10 മിനിറ്റ് സമയം തരാം. അപ്പോഴേക്കും വണ്ടി അവിടെ തിരിച്ചിട്ടുള്ളത്. വെള്ളം താത്ത വരുന്നുണ്ട്. ആദ്യം പോയത് പുതുക്കാടിൻ്റെ വണ്ടിയാ. രണ്ടാമത് മാളന്റെ ഒന്ന് മിന്നിക്ക് സ്പെഷ്യലാ. എടാ ഇരിഞ്ഞാലക്കുടയുടെ എടാ, ഇരിഞ്ഞാലക്കുട വണ്ടിയാ. എനിക്കാവോ? തിരിച്ചുള്ള സർവീസ് സെറ്റ് രണ്ടു വീട്ടില്ല. വാ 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 ഓ മാസം എല്ലാരും സീനറി പാർത്തതോ നമ്മൾ ഇവനെ പാർത്തും. ഇവിടെ കൊണ്ടത് ചവിട്ടണേ, ഇതിന്റെ കൃത്യം മുന്നല്ലേ.
തന്നെ സ്പെഷ്യലായിട്ട് ചാനലൊന്നും കയറണ്ടല്ലേ? പ്രൈവറ്റിലൊന്നും പോകണ്ട. നമുക്ക് സ്പെഷ്യലായിട്ട് തന്നെ പ്രൈവറ്റ് ചാനലൊന്നും പോകണ്ടല്ലേ? പൂജപ്പല്ലേ ഭക്ഷണം കഴിക്കാതെ ഇവിടെ നിന്നതാ അറിയില്ല. നടന്നില്ല. അവൻ്റെ ഒരു സംഘം ഉണ്ടായിരുന്നു. ഏതോ 11 മണിക്ക് കൊണ്ട് വന്ന് കയറില്ല. 10 മണിക്കാണ്. പിന്നെ ഈ കമ്പി ഇവിടെ കുത്താനിവിടെ കൊടുക്കുന്നുണ്ട്. നല്ലൊരു സർവീസ് ആയിരുന്നു. അതും വലിയ തരാറുണ്ട്. രാവിലെ ആളെ കണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ആളെ കൊണ്ട് ചെയ്യിക്കാൻ അല്ലെങ്കിൽ നമ്മൾ പിടിച്ചിട്ട് വരും. ആ വണ്ടി വെച്ചിലേക്ക് വന്നു. അവരെന്താ ചെയ്തേ? കയറി കുട്ടികൾ വീഡിയോ എടുക്കുന്ന ഈ വീട്ടിലൊക്കെ നല്ല പുലി നമ്മുടെ കണ്ടക്ടർ ഉണ്ടാവില്ലേ നല്ല കണ്ടതാണ്. അവിടെ പുലി വന്നാണോ വീട്ടില്? പുലി കലർന്നു. ആ ആ പിടിച്ചില്ല. ഞാൻ തന്നെ വിളിച്ചപ്പോഴാണ് എടുക്കുന്നത്. അപ്പോഴാണ്
അവിടെ വ്യൂ പോയിന്റിലാണ് നിർത്താം. അവിടെ ഈ ഫോട്ടോ ഒക്കെ എടുത്തോട്ടാ. ഇതാണ് അതിരപ്പള്ളി വ്യൂ പോയിന്റ് കേട്ടോ. അവിടെ ഒരു 10 മിനിറ്റ് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്കിട്ട് കുടിക്കാലടാ ശരിയാ ഇറങ്ങി എന്നിട്ടാണ് കയറ്റോ. നമ്മുടെ ഷെഡ് ഒലിച്ചു പോകാത്ത ഷെഡ് അതൊരു പാറയുടെ മുകളിലാണ് സംഭവിച്ചിരിക്കുന്നത് ശരിക്കും. വാട്ടർഫോൾസ് അല്ലെങ്കിൽ മറിയായിരുന്നു കഴിഞ്ഞ ദിവസം ഭയങ്കര